ഹലോ, അസ്സലാമലൈക്കും. വെൽക്കം ടു ഫാസ്റ്റ് ഡിഷ്. ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ 3/4 കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് 1/2 കപ്പ് ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ബ്രെഡിന് മുകളിൽ ഇട്ട് കൊടുക്കുക. ഇത് ഹാഫ് ഫ്ലെയിമിൽ നന്നായി വേവിച്ചെടുക്കുക. എന്നിട്ട് മറുവശത്തും അതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. രണ്ടു ഭാഗവും നന്നായി വേവിച്ചെടുക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.